അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. നല്ല അടിപൊളി മട്ടൻ വരട്ടിയതാണ് കേട്ടോ. അതേപോലെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മട്ടൻ കറിയാണ്. പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറി കേട്ടോ. കുറച്ച് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി മട്ടൻ കറിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഏകദേശം 1 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ടാക്കിയിട്ട് എടുത്തതാണ്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ കഴുകിയിട്ട് ഞാനതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ അതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയൊക്കെ നമുക്കിനി കട്ടാക്കിയിട്ടെടുക്കാം. ഇത് ഞാൻ മീഡിയം സ്ലൈസിൽ 3 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ 1.5 പീസ് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കറി വയ്ക്കണം. ഇനി നമുക്ക് കുക്കർ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വലിയ ജീരകം കൂടി 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതിൽ നിന്നും ഒരു 1/4 ടീസ്പൂണോളം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല മണം വരും കേട്ടോ. ഇഞ്ചി വെളുത്ത് അതിൻ്റെ ഈ ഓയിലിൽ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാവും. ജസ്റ്റ് ഒന്നത് മൂത്തതിന് ശേഷം നമുക്ക് കട്ടാക്കി വെച്ച ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. കട്ടാക്കി വെച്ച ഉള്ളി മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ വീണ്ടും പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് ഉള്ളിൻ്റെ ആ ഒരു നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഉള്ളി ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കട്ടാക്കി വെച്ച തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ ബാക്കി വെച്ച പേസ്റ്റില്ലേ, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ പേസ്റ്റും കൂടി നമ്മൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. ഏകദേശം നല്ലതുപോലെ തക്കാളി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ വറുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ ഒരു 3-4 സെക്കൻഡ് നേരം ഒന്ന് ചൂടാക്കിയിട്ടെടുത്ത മസാലപ്പൊടിയാണ്. ഇത് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാലപ്പൊടികളെല്ലാം നമ്മൾ വറുത്തിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. എന്തെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മൾ വരട്ടിയതിന്. ഇനി നമ്മുടെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കാം.
ഇനി നമ്മൾ കഴുകി വെച്ച മട്ടനില്ലേ, മട്ടൻ നമ്മളിതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളിത് വേവാനുള്ള ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇനി നമുക്കിത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. മട്ടനാകുമ്പോൾ നല്ല വേവുണ്ടാവും. ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ നമ്മൾ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഇറച്ചിക്കൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് നമ്മളൊന്ന് ചെക്കാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 6-7 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ല വേവുണ്ടാവും, മട്ടനല്ലേ. ഇതാ നമ്മൾ ആവിയൊക്കെ പോയിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കിയതാണ്. നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മട്ടൻ വരട്ടിയതാണ്. എന്താ ഇപ്പോൾ കുറച്ച് ഇതിൽ ഗ്രേവി ഉണ്ട്, കുറച്ച് വെള്ളമുണ്ട്. നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കണം. നല്ല അടിപൊളി മട്ടൻ വരട്ടിയതാണ്. നല്ല പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അതിപ്പോൾ നല്ലതുപോലെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് നമ്മളെ കറി. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഡ്രൈ ആയിട്ട് നല്ല അടിപൊളി മട്ടൻ വരട്ടിയതാണ് കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.